ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ ആയി കേട്ടോ, ശരിയായി. ശരി ശരി ശരിയായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. വസന്ത മാതാജി. മാതാജി ഒരു വിളക്കെടുക്കാൻ പോയിരുന്നു അമ്പലത്തിലെ. ഓക്കെ ഓക്കെ. ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകദാദാമദയാ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. हरे कृष्णा. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ 8 അധ്യായം കണ്ടു. അപ്പോ 9ാമത്തെ പ്രധാനപ്പെട്ട ധന്യമായിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഇത്. ബ്രഹ്മത്തെ കുറിച്ചുള്ള അറിവ് 1 or 2 തവണ കൊണ്ടൊന്നും അറിയാൻ സാധിക്കില്ല, മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നതിനാല് ഭഗവാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്. ജ്ഞാനവിജ്ഞാനങ്ങള് ഒന്നുകൂടി വിവരിക്കുകയാണ് ഇവിടെ. ഈ ഒരു ജ്ഞാനവിജ്ഞാന വിവരണം ഉണ്ടല്ലോ, അത് ഗുഹ്യതമമാണ് എന്നാണ്. അപ്പോ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പൂർണ്ണമായ ബ്രഹ്മപ്രാപ്തിക്ക് ഉപകരിക്കും എന്നതിനാല് ആണ് ഇതിനെ വിദ്യകളുടെ രാജാവ് എന്നാണ് പറയണേ. രാജവിദ്യ, ഇത് അർഹതയുള്ളവർക്ക് മാത്രമേ ഇത് ഉപദേശിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോ രാജഗുഹ്യമായിട്ടുള്ള ഭഗവത്ഗീതയിലെ ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ് ഇത്. 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളാണ് ഇവിടെ ഭഗവാൻ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്നും പിന്നെ ഈ അധ്യായത്തിൽ പറയും. ഭഗവത് പ്രാപ്തിക്കായിട്ട് എളുപ്പത്തിലുള്ള 4 കാര്യങ്ങൾ പറഞ്ഞു തരും. വളരെ വെരി സിമ്പിൾ ആണ്. അത് നമ്മൾ ചെയ്യുക മാത്രമേ വേണ്ടൂ. ഹരേ കൃഷ്ണ. അപ്പോ 1ാമത്തെ ശ്ലോകം നോക്കാം. എട്ടാമത്തെ ഒന്ന് റീക്യാപ്പ്. 8ാമത്തെ അധ്യായം അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകിയ ഉത്തരങ്ങള്, മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത്, ഭഗവത് സ്മരണം, ശുദ്ധ ഭക്തിയുത സേവനം, ഭൗതികവും ആധ്യാത്മിക ലോകത്തിന്റെയും താരതമ്യം, ആധ്യാത്മിക ലോകത്തിന്റെ മാഹാത്മ്യം, പരമോന്നതി പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരം. അനന്യ ഭക്തിയെ കുറിച്ച് 8ാം അധ്യായത്തില് ഒരു അനന്യ ഭക്തൻ വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും പാതയെ മറികടക്കുന്നുവെന്ന് കൃഷ്ണൻ വിശദീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഭക്തനാകുന്നത് എങ്ങനെയെന്ന് ഇപ്പോൾ കൃഷ്ണൻ വിവരിക്കും. ഇപ്പോ ഭക്തിയുടെ മേൽക്കോയ്മ, യോഗയുടെ ഏറ്റവും നല്ല രൂപമാണ് ഭക്തി എന്ന് അധ്യായം 8 ഉപസംഹരിക്കുന്നു. 9ാം അധ്യായം അതീവ രഹസ്യമായ യോഗ ചെയ്യാൻ ആവശ്യമായ പ്രത്യേക ജ്ഞാനം നൽകുന്നു. അധ്യായം 7, 9 സമാനമാണ്. 7ലെ പോലെ തന്നെയാണ് ഏറെക്കുറെ ഈ അധ്യായവും. ഫലത്തിൽ സമാനമാണ്. കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംഭാഷണത്തിലെ ഒരു സ്പർശനമായി 8ാം അധ്യായം കാണാം. അതേ വരിയിൽ തുടരുന്നതിന് മുമ്പ് ചില പ്രധാന കാര്യങ്ങൾ
വ്യക്തമാക്കുന്നു. രാജവിദ്യ രാജഗുഹ്യ യോഗം. കൃഷ്ണ കഥാശ്രവണം യോഗ്യതകളും അയോഗ്യതകളും പറയുന്നു. ഐശ്വര്യജ്ഞാനം ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദാഭേദം, ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരെ കുറിച്ചും, ആരാധനയുടെ പരമോന്നത വസ്തു കൃഷ്ണനാണ്. കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം ഇവിടെ നമുക്ക് കാണാം. ഇനി ഈ അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളില് കൃഷ്ണ കഥാശ്രവണം യോഗ്യതകളും അയോഗ്യതകളും. 4 മുതൽ 10 വരെയുള്ള ശ്ലോകം ഐശ്വര്യജ്ഞാനം ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദാഭേദ ബന്ധം. 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങള് ആരാധിക്കാത്തവരെ കുറിച്ചും ആരാധിക്കുന്നവരും. 16 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളില് ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. 26 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങളില് കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം. അസൂയയില്ലായ്മ ഒരാളെ കൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. അവിശ്വാസം ഒരാളെ ജനനത്തിനും മരണത്തിനും പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഭഗവാനില് ശ്രദ്ധ ഉണ്ടാവണം. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസം. 1-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ? വേഗം ചൊല്ലൂ. ശ്രീ ഭഗവാൻ വാച ഇദം തോ തേ ഗുഹ്യതമ പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനസഹിതം ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്നും നീ മുക്തനാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ കർമ്മവാസനയിൽ നിന്ന് മോചിപ്പിക്കുന്ന അറിവ്, അത് അങ്ങനെയുള്ള അറിവ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത് അർജുനനോട്. മറ്റെന്തൊക്കെ പഠിച്ചാലും യാതനകൾ കുറയുന്നില്ല, ദുഃഖം മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഭൗതികമായിട്ടുള്ള അറിവ് കൊണ്ട് ഉപജീവന മാർഗമൊക്കെ ഉണ്ടായേക്കാം അല്ലെ, പഠിച്ചാല്. സന്തോഷത്തിന് അത് മാത്രം പോരാ. ഏതൊന്നറിഞ്ഞാല് ഒരു ദുഃഖവും ഉണ്ടാകില്ലയോ, അതിനെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ദുഃഖത്തെ അകറ്റാനാകാത്ത അറിവ് കൊണ്ട് എന്താണ് അല്ലേ കാര്യം? അപ്പോ ആ ദുഃഖത്തിനെ മാറ്റണം. എല്ലാവർക്കും സുഖം വേണം. സുഖം ആവാൻ എന്താ? ദുഃഖം മാറണം അല്ലേ? ആ ദുഃഖ നിവൃത്തിക്കായിട്ടുള്ള ആ അറിവ് അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തന്മാരെപ്പോഴും ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിരിക്കും. അപ്പൊ അങ്ങനെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും മനോഭാവവും ആത്മാർത്ഥതയും എല്ലാം ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഈ തന്നെ കുറിച്ച് അറിയാനുള്ള ആ ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ആ ബുദ്ധിശക്തി അവർക്ക് ഭഗവാൻ തന്നെ നൽകും. അങ്ങനെ നമുക്ക് വെളിപ്പെട്ട് കിട്ടും എല്ലാ ജ്ഞാനവും. അപ്പോ നമ്മള് ഭഗവാന്റെ സേവന കർമ്മത്തിൽ കൂടുതൽ ഉന്നതമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കാൻ എന്താണ്? ഭഗവാൻ കൃഷ്ണൻ അർജുനനെ പ്രേരിപ്പിക്കുകയാണ് ഇവിടെ. ഇതേവരെ പറഞ്ഞു കൊടുത്ത അറിവിനേക്കാളൊക്കെ രഹസ്യമായിട്ടുള്ള അറിവാണ് ഇത് ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ അസൂയാലുക്കള് എന്ന് പറയണത് ആരെയാണ്? ആത്മീയ കാര്യങ്ങളെയൊക്കെ വിമർശിക്കുന്ന ഒരു കൂട്ടരുണ്ടാവും. അവരെയാണ് ഇവിടെ അസൂയാലുക്കൾ എന്ന് പറയണത്. വിമർശനം ചെയ്ത് നടന്ന് അറിവിന്റെ കവാടത്തിനെ അവര് മനഃപൂർവ്വം അടച്ചു കളയാണ് ചെയ്യണത് അല്ലെ. അപ്പോ എന്താണ്? നമ്മൾ ആത്മാവാണ് എന്നുള്ളതാണ് ഗുഹ്യമായിട്ടുള്ള അറിവ്. നമ്മള് ഭഗവത് അംശമാണ് എന്നറിയുന്നത് ഗുഹ്യതരമായിട്ടുള്ള അറിവാണ്. എങ്ങനെ ഭഗവാനോട് ചേരാം എന്നുള്ളതാണ് ഗുഹ്യതമമായിട്ടുള്ള ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള അറിവ്. എങ്ങനെ നമ്മള് ഭഗവാനോട് ചേരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോ ജീവിതത്തിന് ഒരു പൂർണ്ണത ഇല്ല എന്ന് വരുന്ന വേളയിലാണ് നമ്മള് ഒരു ഗുരുവിൽ ശരണാഗതി ചെയ്യുക. അങ്ങനെ ജ്ഞാനം സമ്പാദിക്കുക അല്ലെ. അപ്പൊ എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ള വിദ്യയാണ് ഈ രാജവിദ്യ എന്ന് പറയുന്നത്. ഇപ്പോ ഭഗവാൻ കൃഷ്ണൻ അർജുനന് അതീവ രഹസ്യമായ ജ്ഞാനവും സാക്ഷാത്കാരവും നൽകുന്നു. ഇവിടെ എന്താ പറയണേ? ഭഗവത്ഗീതയിൽ എന്താ ഉള്ളത്? രഹസ്യമായിട്ടുള്ളത് 2-3 ആത്മാവിനെയും ശരീരത്തെയും കുറിച്ചുള്ള ജ്ഞാനം മോക്ഷത്തിന് ഉപയോഗപ്രദമാണ്.
രഹസ്യതരം എന്ന് പറയുന്നത് 7-8 അധ്യായത്തില് കൃഷ്ണാവബോധം, ഭഗവാനും ഭഗവാന്റെ ശക്തിയെയും കുറിച്ചുള്ള ജ്ഞാനം അതീവ രഹസ്യമായതാണ് 9-ാം അധ്യായം. കാരണം അത് ശുദ്ധമായ കലർപ്പില്ലാത്ത ഭക്തിയുമായി ഇടപെടുകയും ഭഗവാന്റെ മഹത്വങ്ങളെ ചിത്രീകരിക്കുകയും ചെയ്യുന്നു. രാജവിദ്യ, രാജഗുഹ്യ യോഗം. ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? അനസൂയവേ, അസൂയാരഹിതനാവണം. അസൂയ എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് വിമർശിക്കണവര് ആവരുത്. സ്വീകരിക്കാനുള്ള മാർഗം എന്താണ്? ശരിയായ ശ്രവണം ആണ്. എന്താണ് നേട്ടങ്ങൾ? ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. അപ്പൊ ഇത് നമ്മൾ കണ്ടതാണ് അല്ലെ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഓരോന്നിന്റെയും ഉദാഹരണം നമ്മൾ മുമ്പ് കണ്ടതാണ്. 2-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. രാജവിദ്യ പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം വ്യയം വിവർത്തനം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് കർമ്മത്തിന്റെ പരിപൂർണതയാണത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത് സേവന പദ്ധതി സുസുഖമാണ് എന്നാണ്, വളരെ എളുപ്പമാണ് എന്നാണ് പറയണത്. എങ്കില് അതൊന്ന് അറിയണം അല്ലെ. ഇതാണ് മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപനം ആണ് ഇവിടെ ഭഗവാൻ നമ്മളോട് ചെയ്യുന്നത്. സുഖം വേണോ? അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം എന്ന് കേൾക്കാൻ ആഗ്രഹം ജനിപ്പിക്കാനായിട്ട് ഈ വിദ്യയുടെ മാഹാത്മ്യത്തെ ആദ്യം തന്നെ പറയാണ്. വലിയ മഹത്വമുള്ളതാണ് എന്ന്. വിദ്യകളിൽ രാജാവാണ്, പരമരഹസ്യവുമാണ്. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമാണ്. ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. പാപ കർമ്മ ഫലത്തിന് 4 ഘട്ടങ്ങളുണ്ട്. സാമ്യം, വിത്തിൽ നിന്ന് വൃക്ഷമാകാൻ കുറെ ഘട്ടങ്ങളുണ്ട്. അപ്പൊ ഈ പാപകർമ്മങ്ങള് ആ കർമ്മഫലങ്ങളാവുന്നത് അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു പാപം ചെയ്ത ആള്, ഒരു പാപം നമ്മൾ എന്തുകൊണ്ടാ ചെയ്യുന്നേ? അവിദ്യ കൊണ്ടാണ്. ഇവിടെ കാണിച്ചിരിക്കണോണ്ടോ വിദ്യ കൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. അറിഞ്ഞൂടാ. ആ പാപമായിട്ടുള്ള ആഗ്രഹങ്ങള്, പാപം ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങള് ബീജമായിട്ട് അവിടെ കിടക്കും. അതാണ് പിന്നെ പാപകർമ്മങ്ങൾക്ക് ഇടവരുത്തുന്നത്. അങ്ങനെ പാപം ചെയ്യുമ്പോഴോ അപ്രാരബ്ധം, പ്രകടമല്ലാത്ത പ്രതികരണം അതിനുണ്ടാവും. ഇപ്പൊ ഒരാള് ഒരു കുറ്റവാളി, ഒരാള് മറ്റൊരാളെ കൊല ചെയ്തു വിചാരിക്കുക. ഉടനെ തന്നെ അയാൾക്ക് ശിക്ഷ കിട്ടില്ല അല്ലെ. ആ കുറ്റം തെളിയിക്കപ്പെടണം. അതുവരെയുള്ളത് അപ്രാരബ്ധമായിട്ട്, പ്രകടമായിട്ടില്ല ആ പ്രതികരണം. അത് പിന്നെ അങ്ങനെ അയാൾ അനുഭവിക്കാത്തിടത്തോളം കാലം അയാൾ വീണ്ടും പാപ സ്വഭാവം കാണിക്കും. വീണ്ടും പാപം ചെയ്യാൻ ആഗ്രഹം, അത് വീണ്ടും ബീജമായിട്ട് മാറും. അതിങ്ങനെ ഒരു സൈക്കിൾ പോലെയാണ് ഇവിടെ. ഇനിയിപ്പോ അപ്രാരബ്ധം, ഇവിടെ പ്രകടമായില്ല, കുറ്റം അനുഭവിച്ചില്ല ശിക്ഷ, പക്ഷെ കണ്ടുപിടിക്കുമ്പോഴോ ശിക്ഷ അനുഭവിക്കണം. അതാണ് ഇവിടെ പ്രാരബ്ധം, പ്രകടമായിട്ടുള്ള പ്രതികരണം. അത് അങ്ങനെ ശിക്ഷ എന്ന് പറഞ്ഞാൽ പിന്നെ അത് യാതന, കഷ്ടപ്പാട് തന്നെയാണ്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോ പവിത്രമിതമുത്തമം, പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശുദ്ധമായത് പവിത്രം. 4 ഘട്ടങ്ങളും ശുദ്ധീകരിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോ ഭഗവത് സേവനം എല്ലാ പാപങ്ങളിൽ നിന്നും, ഭഗവാനെ കുറിച്ച് അറിയുന്ന ആ അവിദ്യയിൽ നിന്നും മുക്തമാവുന്നതോടെ തന്നെ ആ പാപമായിട്ടുള്ള ആഗ്രഹങ്ങൾ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അല്ലേ. ആ ബീജം തന്നെ അവിടെ പിന്നെ ഉണ്ടാവണില്ല. വിത്ത് ഉണ്ടെങ്കിലല്ലേ പിന്നെ മുളയ്ക്കുന്നുള്ളൂ. ഇപ്പൊ തമസിന്, ഭൗതിക പ്രവർത്തനങ്ങൾക്ക് അതീതമാണ് ഈ വിദ്യ. ഭക്തിഭക്തമായ സേവനത്തിന്റെ ശുദ്ധീകരണ ശക്തി അത്രയും പ്രബലമാണ്. ഇപ്പൊ ഭക്തിപരമായ സേവനം അതാണ് എല്ലാത്തിൻ്റെയും മുകളിലുള്ളത്. അത് എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും നമുക്ക് മോചനം തരും, എല്ലാ അറിവും നമുക്ക് നൽകും എന്നാണ്. പ്രത്യക്ഷാവഗമം, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്. ആത്മസാക്ഷാത്കാരം എങ്ങനെ നേരിട്ട് മനസ്സിലാക്കാം? പരമ ഭക്തന്മാരുടെ സംഘത്തിൽ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ട്. ഉദാഹരണമായിട്ട് എന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ച് ശീലിക്കുന്ന ആർക്കും ഉടനെ അതീന്ദ്രിയ ആനന്ദം അനുഭവപ്പെടും. ഭൗതികതാ മാലിന്യങ്ങൾ വേഗത്തിൽ ഒഴിഞ്ഞു പോവുകയും ചെയ്യും.
ഭക്തിപരമായ സേവനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കലും കൂടി നിർവഹിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് സഹായിക്കുന്നുവെങ്കിൽ ക്രമേണ ആധ്യാത്മികമായ ഉത്കർഷം ഭക്തന് അനുഭവപ്പെടുന്നു. യോഗ്യത എന്താണ്? മുൻ വിദ്യാഭ്യാസമോ യോഗ്യതയോ പരിഗണിക്കാതെയാണ് പുരോഗതി. അല്ലേ? ഭഗവാനെ അറിയണം, ആ ഭക്തിയുത സേവനം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവണം, ഭഗവാനോട് ആസക്തി വേണം, ഭഗവാനെ ആണ് എന്റെ പരമലക്ഷ്യം എന്നറിയണം. അത് മാത്രാണ് യോഗ്യത. ധർമ്മത്തിന്റെ പരിപൂർണതയാണത്. സുസുഖം, സന്തോഷത്തോടെ ചെയ്യാം, അവ്യയമാണ്, നശിക്കാത്തതാണ്, ശാശ്വതം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അശ്രദ്ധദാനാ പുരുഷധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവർമ്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനനമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ നമ്മൾ ചെയ്യാ? പണ്ട് മുതലേ നമ്മള് ക്ഷേത്രത്തിൽ പോകും, അല്ലേ? സുഖം തരണേ എന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് നമുക്ക് സുഖം ലഭിച്ചുവോ? ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാ? പുണ്യം കിട്ടാനാണോ? അതൊന്നും അല്ല, അല്ലേ അതിന്റെ ഉദ്ദേശം? ശരിയായ ഉദ്ദേശത്തോടെ അല്ല ഓരോരുത്തരും ആധ്യാത്മികതയിലേക്ക് വരുന്നത്. ഭഗവാനെ അറിയണം എന്ന് ചിന്തിച്ച ആൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? പത്മപുരാണത്തിൽ എന്താ പറഞ്ഞേക്കണേ? സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധാസ്യുർ ഏതയോരേവ കിങ്കരാ. എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന്റെ ദാസന്മാരാണ്, അല്ലെ? എപ്പോഴും സതതം സ്മർത്തവ്യ, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. വിസ്മർത്തവ്യോ ന ജാതുചി, ഒരു നിമിഷം പോലും വിസ്മരിച്ചുകൂടാ. പിന്നെ അങ്ങനെ ആവുന്ന ഒരാളുടെ മുമ്പില് എല്ലാ വിധി നിഷേധവും ഒക്കെ ദാസന്മാരാണ്. എല്ലാ നിയമങ്ങളും ഇതിനു മുമ്പില് ദാസരാണ് എന്നാണ്. അപ്പൊ എപ്പോഴും ഭഗവാനെയാണ് നമ്മള് ഏറ്റവും സെന്റർ പോയിന്റിൽ വെക്കേണ്ടത്. നാരദ ഭക്തി സൂത്രത്തിലും അതാ പറയണത്. അന്യഥാ പാതിത്യ ശങ്കയാ, അല്ലെങ്കിൽ അധപ്പതിക്കുമെന്നുള്ള ശങ്കയിൽ വേണം നമ്മള് ശാസ്ത്രം പ്രമാണമാക്കണം. ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്ന ഒരുവന് ജീവിത വിജയം അപ്രാപ്യമാണ്. അപ്പൊ നമ്മള് സാധനകളൊക്കെ ശരിയായി അനുഷ്ഠിക്കുക. എന്നാലോ ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. എല്ലാം ശാസ്ത്രം പ്രമാണമാക്കിക്കൊണ്ട് ഭഗവാനില് വിശ്വസിക്കുക. ഭഗവാനെ ലഭിക്കാതെ എന്ത് സാധന ചെയ്താലും കാര്യമില്ല. ദുഃഖസാഗരത്തിൽ നിന്ന് മോചനം ഉണ്ടാവില്ല എന്നാണ്. 4ാമത്തെ ശ്ലോകം വായിക്കൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ. വായിക്കൂ. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷ്വസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, എന്നാൽ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ എന്നും പറയുന്ന കാര്യം തന്നെയാണ്, അല്ലെ? ഭഗവാൻ ഇടയ്ക്കിടെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിക്കുകയാണ്. ഭഗവാന്റെ ആ പരമോന്നത അവസ്ഥ അത് കാണിച്ചു തരികയാണ്. ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ആ ഉറപ്പ്, അതാണ് നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടത്. അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണം. അതാണ് നമ്മുടെ വിശ്വാസ ദൃഢനിശ്ചയം വേണ്ടത്. ഇപ്പോ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ഈ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക്, കണ്ണുകൾക്കൊന്നും ഗോചരമല്ല, അല്ലേ? പക്ഷെ ഭഗവാനോ എല്ലാടെയും ഉണ്ട്, അല്ലേ? തദേജതി തന്നൈജതി തദ്ദൂരേ ത്വദന്തികേ തദന്തരസ്യ സർവസ്യ തദു ക്ലാസ്സിലാണ് വസന്ത മാതാജി. അപ്പൊ ഈശോ അല്ല, അത് മ്യൂട്ട് ചെയ്തോളാം. അതെ, മ്യൂട്ട് ചെയ്യും, പിന്നെ അത് അൺമ്യൂട്ട് ആക്കുക, അതുകൊണ്ടാ. അപ്പൊ അത് ഈശോപനിഷത്തില് പറയുന്നുണ്ട്, അല്ലേ? ഭഗവാൻ എല്ലാവരുടെയും അകത്തുണ്ട്, അല്ലേ? ദൂരെയാണ് എന്നാ അടുത്തുമാണ്. എല്ലാവരുടെ അകത്തുമുണ്ട്, എല്ലാ പുറത്തുമുണ്ട്, എല്ലാവിടെയും ഉണ്ട് ഭഗവാൻ എന്നാണ്.
5-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഞാൻ വായിക്കട്ടെ മാതാജി. നച മസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്ചരം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. ഹരേ കൃഷ്ണ. സൃഷ്ടിജാലങ്ങളൊന്നും വായിച്ചോളൂ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ 4-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു, അവ്യക്ത രൂപത്തിലെ ഈ പ്രപഞ്ചമെമ്പാടും ഞാൻ വ്യാപിച്ചു നിൽക്കണ്ട്, സർവഭൂതങ്ങൾ എന്നിലാണ്, ഞാൻ അവയിലല്ല എന്ന് പറഞ്ഞു. ഇപ്പോഴെന്താ പറയണേ? സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്നാൽ എന്റെ യോഗപ്രഭാവം സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നാണ്. അപ്പൊ 4-ാമത്തെ ഒരു ഭ്രമ അനുഭവമാണ് ഇവിടെ പറയണത്. 4-ാം ശ്ലോകം ദ്വന്ദ്ഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ ഒരു പ്രപഞ്ചം, ഒരു സൃഷ്ടാവ്, എല്ലാം ആ സൃഷ്ടാവിൽ ലയിക്കണു, മായയിൽപ്പെട്ടവർക്കായിട്ട് വിവരിച്ചതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ്? 5-ാമത്തെ ശ്ലോകത്തിലാണ് ഈശ്വരന്റെ യോഗ വൈഭവം, അതാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ വസ്തു വിവരണം, ഇവയൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. സ്വപ്നത്തിൽ കാണുന്ന വസ്തുക്കളും വ്യക്തികളും സത്യം എന്ന പോലെയാണ് ഈ 4-ാമത്തെ ശ്ലോകം. ഉണരുമ്പോഴോ വെറും ഒരു ഭ്രമം ആണ് എന്ന് മനസ്സിലാവുകയാണ്, അല്ലെ? അപ്പൊ ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിലെടുത്ത് ക്ഷീണിച്ചിട്ടുള്ള ആ എന്താ പറയാ, അറ്റ്ലസിന്റെ ചിത്രം, അതുപോലെയാണ് ഈ പ്രപഞ്ചം സൃഷ്ടി മുഴുവനും വഹിച്ചു നിൽക്കുന്ന ആ ഒരു പുരുഷനാണ്, ഒരു രൂപമാണ് ഭഗവാന്റേത് എന്നൊന്നും സങ്കല്പിക്കരുത്. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലില്ല എന്ന് പറയാണ് അല്ലെ. അപ്പൊ എല്ലാ ഗ്രഹവ്യൂഹങ്ങള്, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഇങ്ങനെ ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ് അല്ലെ. ഈ അന്തരീക്ഷമോ ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പോ അതിൽ നിന്നൊക്കെ ഭിന്നനാണ് ഭഗവാൻ. അദ്ദേഹം സ്വതന്ത്രനായി സ്ഥിതി ചെയ്യാണ്. അപ്പൊ എന്താണ്? ആ ഭഗവാന്റെ അചിന്ത്യ ശക്തി പ്രസരണത്തില് അവ നിലകൊള്ളുന്നു അതാത് പൊസിഷനില്, അത്രേ ഉള്ളൂ. അപ്പൊ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ അവയിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. ഇതാണ് അചിന്ത്യ ഭേദാഭേദം, ഭഗവാന്റെ ഐശ്വര്യം, അചിന്ത്യമായ ഐശ്വര്യം എന്നുള്ളത്. ഒരു യോഗിയുടെ തലത്തിൽ എത്തിയാല് നിനക്കിത് മനസ്സിലാക്കാൻ കഴിയും അർജുന എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചും കൂടെ കഴിയുമ്പോ മനസ്സിലാവും എന്നാണ് പറയുന്നത്. അപ്പൊ യോഗൈശ്വരം അചിന്ത്യമായതാണ് ഭഗവാന്റെ യോഗൈശ്വരം. എങ്ങനെ ഭഗവാൻ അകന്നിരിക്കുന്നു? അചിന്തനീയമായ ഐശ്വര്യങ്ങളുടെ ഉദാഹരണങ്ങൾ. അവ്യയമാണ്, ശാശ്വതമാണ് അല്ലെ, നാശമില്ലാത്തതാണ് ഭഗവാൻ. അപ്പോ ഭഗവാന് സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഭഗവാൻ അവയിലല്ല, പരിപാലനം മുതലായവയുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഭൂമണ്ഡലം തോളിലെടുത്ത് ക്ഷീണിച്ച അറ്റ്ലസിനെ പോലെയല്ല ഭഗവാൻ. 7-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. 6-ാമത്തെ അല്ലേ? അതെയോ? മാതാജി 6-ാമത്തെയാണ്. എന്നാ വായിക്കൂ. യഥാ കാശസ്ഥിതോ നിത്യം വായുഃ സർവത്രഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനി ദ്യുപധാരയ. ഹരേ കൃഷ്ണ മാതാജി. അത് ഇവിടെ ഇല്ല, 6-ാമത്തെ ഇവിടെ കൊടുത്തിട്ടില്ല, അത് ടെക്സ്റ്റിൽ വായിക്കണം. വായിക്കാം, ഞാൻ വായിക്കാം. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും ഏകാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വായുവിന് അധിഷ്ഠാനം ആകാശമാണ്, സ്പേസ്.
അതില്ലാത്ത ഒരു സ്ഥലവുമില്ല എന്ന് പറയും പോലെയാണ്. ഒന്നുകൂടെ വിശദീകരിച്ച് ഭഗവാൻ പറഞ്ഞു തരികയാണ്. പരബ്രഹ്മത്തിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടാവണു. അതാണ് യോഗപ്രഭാവം. ഇന്ദ്രജാല പ്രകടനം പോലെ ഈ പ്രപഞ്ചോൽപത്തി. വായു ആകാശത്തെ ചലിപ്പിക്കാത്തതുപോലെ പരമാത്മാവിന് ഒരു മാറ്റമോ ചലനമോ ഒന്നും ഉണ്ടാവില്ല. ചഞ്ചലമാണ് ബോധസ്വരൂപനായിട്ട്. എന്നാൽ മാറ്റമില്ലാതെ ഈ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് ഈ യോഗ ഐശ്വര്യം എന്നിവിടെ പറഞ്ഞു തരികയാണ് നമുക്ക്. കൃഷ്ണ. അടുത്ത 7ാമത്തെ ശ്ലോകം വായിക്കൂ. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനസ്താനി കൽപാദോ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെ അവസാനത്തിൽ ഈ ഭൗതികാവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ പരമാത്മാവ് ചലിക്കണില്ല അല്ലെ? ഒരു വികാരവും ഇല്ല പരമാത്മാ. പിന്നെ ആരാണതെല്ലാം ചെയ്യുന്നത് എന്നാണ് ഇവിടെ. അപ്പൊ ആകാശത്തെ അടിസ്ഥാനമാക്കിയിട്ട് വായുവും മേഘവും ചലിക്കുന്നത് പോലെയാണ് പരമാത്മാവ് എന്നുള്ള ആ ഒരു അധിഷ്ഠാനത്തിലെ പ്രകൃതി ചലിക്കുകയാണ്. അങ്ങനെയാണ് ഈ പ്രപഞ്ച ഘടകങ്ങളെയൊക്കെ എന്നിട്ട് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭഗവാന്റെ ഇച്ഛാശക്തിക്ക് അനുസൃതമായിട്ടാണ് ഈ പ്രപഞ്ച സൃഷ്ടി ഒക്കെ നിർവഹിക്കപ്പെടുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രഭു വായിക്കുന്നു. ആരും വായിച്ചോ? പ്രഭു വായിച്ച. പ്രഭു. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വായിക്കും മാതാജി, വായിച്ചോ. പ്രകൃതിം സമവഷ്ട്യഭ്യ വിസൃജ്യാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണ അവശം പ്രകൃതിർവശാദ്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതിയുടെ ശക്തിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ഉറപ്പിക്കുകയാണ് ഇവിടെ. ഭഗവാന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സൃഷ്ടിവേളയിലെ ഭൗതിക ശക്തി മഹത്തത്വം എന്ന പേരിൽ വേർതിരിക്കപ്പെടുകയാണ്. പ്രകൃതി പരമാത്മാവിന് അധീനയാണ്. സൃഷ്ടികളെല്ലാമോ പ്രകൃതിക്ക് അധീനരാണ്. പരമാത്മാവിന്റെ സങ്കല്പം പ്രാവർത്തികമാക്കുകയാണ് പ്രകൃതി ചെയ്യുന്നത്. ഒരു കഥാകൃത്ത് കഥ എഴുതുമ്പോ കഥാപാത്രങ്ങൾ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് പോലെയാണത്. നമ്മളൊക്കെ പ്രകൃതിക്ക് അധീനരാണ്. പ്രകൃതി സൃഷ്ടിക്കുന്ന എല്ലാ ജീവികളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് താനും. ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകം വായിച്ചോളൂ. സോറി, വായിക്കാൻ വരട്ടെ. ഇവിടുത്തെ വിശദീകരിക്കട്ടെ. സൃഷ്ടിയും പ്രളയവുമായി ഭഗവാൻ കൃഷ്ണന്റെ ബന്ധം. ഭൗതിക ലോകം പരമദിവ്യോത്തമ പുരുഷന്റെ അധമശക്തിയാണ്. സൃഷ്ടിയും സംഹാരവുമായി ശ്രീകൃഷ്ണന്റെ ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പൊ കൃഷ്ണന്റെ സൃഷ്ടി എങ്ങനെ ആധുനിക പരിണാമ സങ്കല്പത്തെ നിരാകരിക്കുന്നു എന്നാണ്. പരമേശ്വരനായ കൃഷ്ണൻ അകന്നിരിക്കുകയാണെങ്കിൽ ഭൗതിക ലോകം എങ്ങനെ നിലനിർത്തുന്നു? അത് ചോദ്യമാണ് അല്ലെ. കൃഷ്ണൻ പരമോന്നത ഇച്ഛ എപ്പോഴുമുണ്ട്. ഭഗവാന്റെ നേരിട്ടുള്ള പങ്കാളിത്തമില്ല. ഭഗവാൻ തന്നെ സൃഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. സൃഷ്ടിയുടെ അടിസ്ഥാനം എന്താണ്? വിവിധ ജീവജാലങ്ങളുടെ ചായ്വുകൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്നതിനാണ് സൃഷ്ടി നടക്കുന്നത്. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ആഗ്രഹത്താൽ പ്രവർത്തിക്കുന്നു. അതായത് കൃഷ്ണൻ നേരിട്ട് ഇടപെടുന്നില്ല, എന്നാൽ ഭൗതിക പ്രകൃതിയിലൂടെ അത് നിർവഹിക്കപ്പെടുന്നു. കൃഷ്ണൻ പരമോന്നത എപ്പോഴും എല്ലാം തീർച്ചയായും ഭഗവാന്റെ പരമമായ ഇച്ഛയ്ക്ക് കീഴിലാണ്. കാരണം ഭഗവാൻ 3 വിഷ്ണു രൂപങ്ങളായി മഹത്തത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. കൃഷ്ണന്റെ സൃഷ്ടി എന്താണ്? എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിയുടെ തുടക്കത്തിൽ പ്രപഞ്ചത്തോടൊപ്പം ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു. ഒന്നിനു പുറകെ ഒന്നല്ല. ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളുടെയും മുൻകാല കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ. ആധുനിക ആശയം സൃഷ്ടിയിൽ നിന്ന് ആരംഭിച്ച് ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വർഗങ്ങളുടെ ക്രമാനുഗതമായ പരിണാമമുണ്ട്. ഗ്രഹിക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ക്ലാസ് കഴിഞ്ഞാലും ഒന്ന് വായിച്ചു നോക്കണേ. നല്ല പ്രയാസം. 9ാമത്തെ ശ്ലോകം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ മാതാജി. നച്ചമാം താനി കർമാണി നിബന്ധനന്തി ധനഞ്ജയ ഉദാസീനം അസക്തം തേഷു കർമ്മസു ധനഞ്ജയ. ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഒന്നിനോടും സംഘമില്ലാതെ എന്നാണ് പറയണേ അല്ലെ. അപ്പൊ ഭഗവാന്റെ ശക്തി സ്വരൂപമായ പ്രകൃതിയെ ആണ് കർമ്മത്തിലേക്ക് ഏർപ്പെടുത്തുന്നത് ഭഗവാൻ. ഉദാസീനൻ എന്ന് പറഞ്ഞാല് ഞാൻ ഒരു കർമ്മം ചെയ്യുന്നുവെന്ന ചിന്തയില്ലാതെ ചെയ്യാണ്. അല്ലാതെ ഒന്നും ചെയ്യാതിരിക്കുകയല്ല, ഒന്നും ചെയ്യുന്നുവെന്ന് ചിന്തിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ പൂവ് വിരിഞ്ഞാല് സുഗന്ധം പരക്കും അല്ലെ. അതാരും പറയേണ്ട ആവശ്യമില്ല, പറയാതെ തന്നെ സുഗന്ധം പരക്കും. അപ്പോ ഈ പ്രപഞ്ചത്തിനോട് ഭഗവാന് ഒട്ടുമേ ആസക്തിയില്ല. ഭഗവാനിലൂടെ വന്നു പോകുന്നതാണ് ഈ പ്രകൃതി. സ്വാഭാവികമായിട്ട് ഭഗവാനിൽ നിന്ന് സംഭവിക്കുകയാണ് ഈ സൃഷ്ടി എന്നുള്ളത്. തൻ്റെ അധീനതയിലുള്ള പ്രകൃതി ഉപയോഗിച്ചിട്ടാണ് ഈ സൃഷ്ടി നടത്തുന്നത് ഭഗവാൻ. അത്രയാണ് നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം വായിക്കൂ. വായിക്കട്ടെ. വായിക്കൂ. മയാധ്യക്ഷേണ പ്രകൃതി സുയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഭരിക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തനിക്ക് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് ബന്ധമില്ല, എന്നാലോ തന്റെ സങ്കല്പങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നാ ഭഗവാൻ പറയണേ. ഭഗവാന് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് ഒരു ബന്ധമില്ല, ഭഗവാന്റെ സങ്കല്പങ്ങളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാവണേ എന്നാണ് പറയണത്. അപ്പോ ലോകവ്യാപകമായിട്ടൊരു കമ്പനി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ എല്ലാം ആ സിഇഒയുടെ സങ്കല്പത്തിനനുസരിച്ചാണ് അല്ലെ. ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ മുതല് എല്ലാവരും പ്രവർത്തിക്കുന്നത് ഈ സിഇഒന്റെ കൽപ്പന അനുസരിച്ചാണ് അല്ലെ. എല്ലാ ജോലികളും ഉടമസ്ഥൻ തനിയെ ചെയ്യല്ല, താഴെയുള്ള ഉദ്യോഗസ്ഥരാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെയാണ് ഭഗവാൻ അവിടെ ലോകവ്യാപകമായിട്ടുള്ള ഒരു കമ്പനിയുടെ സിഇഒ ആയിട്ട് അവിടെ ഇരുന്നാൽ മതി അല്ലെ. എല്ലാ കാര്യങ്ങളും അവിടെ നടക്കും. ഭഗവാന്റെ സങ്കല്പം അനുസരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പ്രപഞ്ചത്തില് ഭഗവാന്റെ സങ്കല്പമാണ് നടക്കുന്നത്. പരമാത്മാവിന്റെ ചൈതന്യം അതുണ്ടെങ്കിലേ പ്രകൃതിക്ക് സൃഷ്ടി നടത്താനൊക്കെ സാധിക്കുള്ളൂ എന്ന് മാത്രം. അതാണ് ഇവിടെ പറഞ്ഞത്. 11 മുതൽ 12 എന്താ പറയണേ? കൃഷ്ണൻ ഒരു താൽക്കാലിക രൂപമുള്ള ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതുന്ന വിഡ്ഢികൾ നിരീശ്വരവാദികളായി തീരുകയും അവരുടെ ശ്രമങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്യും. ഒരു മഹാത്മാവിന്റെ നിർവചനവും യോഗ്യതകളും. അപ്പൊ 11ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഉപജാനന്തി മാം മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാത്തിനും ഈശ്വരനെ എന്റെ സ്വഭാവം അവർക്ക് അറിഞ്ഞു. ഹരേ കൃഷ്ണ. തന്റെ പരമാത്മ സ്വരൂപത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. അർജുനന് കൃത്യമായിട്ടൊരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പൊ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷമാവുമ്പോഴ് സാധാരണ മനുഷ്യനായി കരുതാൻ ആണ് മൂഢർക്ക് അങ്ങനെ പറ്റുള്ളൂ. അല്ലാണ്ട് ഭഗവാന്റെ ആ ഈശ്വരീയത അത് അവർക്ക് പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് അറിയാനുള്ള ബുദ്ധിയില്ല അവർക്ക്, മൂഢർക്ക്. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്നുള്ള അറിയാത്തവര് മൂഢന്മാരാണ് എന്നാണ്. തന്റെ മുന്നിൽ നിൽക്കുന്ന കൃഷ്ണൻ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നുവെന്ന് ആശയക്കുഴപ്പമുണ്ടാവുകയാണ് അർജുനന്. മനുഷ്യന് മനസ്സിലാകാനാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചിരിക്കുന്നത്. പരമാത്മാവിന്റെ തലത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഉന്നതമായ സ്ഥാനമാണ് അത് അല്ലെ. പരമാത്മാവ് എന്നുള്ളത് ഉന്നതമായിട്ടുള്ള സ്ഥാനമാണ്. അതല്ലാതെ കൃഷ്ണനെ വെറുമൊരു മനുഷ്യൻ എന്ന് കണക്കാക്കുക അത് മൂഢർക്കാണ് സാധിക്കുള്ളൂ. ഭഗവാന്റെയും അവിടുത്തെ വ്യത്യസ്ത ശക്തികളുടെയും പ്രവർത്തനം അതീവ രഹസ്യമാകയാലാണ് മൂഢന്മാർ അങ്ങനെ കരുതുന്നത്. അപ്പൊ സത്ത് ചിത്ത് ആനന്ദം ത്തിന്റെ പ്രതീകമാണ് അല്ലെ കൃഷ്ണന്റെ ദിവ്യ ശരീരം. സച്ചിദാനന്ദമാണ്. എല്ലാറ്റിന്റെയും ഉടമയായിട്ടുള്ള ആ ഭഗവാന്
ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയും എന്നുള്ളതൊന്നും ഈ മൂഢര് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചത് തന്നെ ഈ മൂഢന്മാരെ അമ്പരപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഭൂമിയിൽ സന്നിഹിതനായിരുന്നപ്പോൾ ചെയ്ത അത്ഭുത കൃത്യങ്ങളൊക്കെ മറ്റൊരു മനുഷ്യനും നിർവഹിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഈ അങ്ങനെ ഓരോന്നും നോക്കുമ്പോ അവതരിച്ച നാൾ മുതല് ഓരോന്നും കാണുമ്പോ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും അല്ലെ, സാധാരണ മനുഷ്യനല്ല എന്നുള്ളത്. സത്യത്തിൽ ജാനന്തി, സത്യത്തിൽ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുന്നത് മോക്ഷത്തിലേക്ക് നയിക്കുന്നു. അജാനന്തി, ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള അജ്ഞത ജനന മരണ ചക്രത്തിൽ തുടരുന്നതിന് കാരണമാവും. അവജാനന്തി, കൃഷ്ണനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ വർദ്ധിച്ച അടിമത്തത്തിലേക്ക് നയിക്കും. വലിയ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. 12ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മോഘാശ മോഘകർമാണോ മോഘജ്ഞാന വിചേതസ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ഈ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാനെ കുറിച്ച് അറിയാതിരുന്നാല് മുക്തി ഉണ്ടാവില്ല അല്ലേ? ഫലം ഒരു ചെയ്യണ കർമ്മത്തിനും ഫലം ഉണ്ടാവില്ല. ജ്ഞാനം, അത് ശരിയായ ജ്ഞാനം ആർജിക്കാൻ സാധിക്കില്ല. ആസുരവൃത്തികളായിട്ടുള്ള ദുഷ്കൃതികള് ഒരിക്കലും കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യില്ല. അതുകൊണ്ടോ പരമസത്യത്തെക്കുറിച്ചുള്ള ഒന്നും തന്നെ അവര് മനസ്സിലാക്കുന്നുമില്ല. ഒരു മിഥ്യാ അവബോധത്തിലാണ് അവര് ജീവിതം തള്ളി നീക്കുന്നത്. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അറിയാത്തവർക്ക് നിരാശയാണ് ഉണ്ടാവുക. ഈശ്വര സാക്ഷാത്കാരത്തിനാണ് ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനുള്ള സാധനകൾ ചെയ്തുകൊണ്ടിരിക്കണം നമ്മള്. അതല്ലാതെ ഈ മൂഢരായിട്ട് ഓരോന്നിനും സംശയിച്ചിട്ട് ഈശ്വരനുണ്ടോ, കൃഷ്ണൻ ആരാണ്, കൃഷ്ണൻ ഈശ്വരനാണോ എന്നൊക്കെ, ഈ കൃഷ്ണന്റെ ശരീരം ഭൗതികമാണ്, മനുഷ്യ ശരീരം മനുഷ്യനാണ് എന്നൊക്കെ കരുതി അങ്ങനെ അവര് മിഥ്യാധാരണയിൽ അവരുടെ ജീവിതം നശിപ്പിച്ചു കളയാണ് ചെയ്യുന്നത് എന്നാണ്. പരിഭ്രാന്തരായി, ദുരാത്മാവിന്റെ വിധിയാണ്. പരിഭ്രാന്തരായി കൃഷ്ണന്റെ രൂപത്തെ അനാദരിക്കുന്നവരുടെ വിധി. ആസുരവും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ അവർ ആകൃഷ്ടരാകുന്നു. മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോകുന്നു. 13ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ദേവീ പ്രകൃതിമാശ്രിതാഃ മനസോ സ്വഭൂതാദിമവയോ പാർത്ഥ അമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും കാരണവും പരമപുരുഷനാണ് കൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ഭഗവാനെ വിശിഷ്ടരായവര് മൂഢന്മാരെ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത് എന്ന് കഴിഞ്ഞ ശ്ലോകം പറഞ്ഞു. അപ്പോ ഇത് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കള്, അവർക്ക് ദൈവിക പ്രകൃതിയാണ് ഉണ്ടാവുക. അവര് സുരക്ഷിതരാണ്. എല്ലാത്തിനും ഉറവിടം ഭഗവാനാണ് എന്ന് അവര് മനസ്സിലാക്കി കഴിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകാണ്. ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്? മാധവേന്ദ്രപുരിയാണ് ഇത്. ഇദ്ദേഹം വൃന്ദാവനത്തില് നാമജപം മാത്രാണ്. അങ്ങനെ ആഹാരമൊക്കെ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടു കൊടുത്താൽ മാത്രം കഴിക്കും. അങ്ങനെയാണ്. 2-3 ദിവസമായിട്ട് അദ്ദേഹത്തിന് ഒന്നും കഴിക്കാതെ അദ്ദേഹം നാമജപം മാത്രം ചെയ്തുകൊണ്ട് ഇങ്ങനെ മരച്ചുവട്ടിൽ ഇരിക്കുക. അപ്പോഴേ ഒരു ബാലൻ വന്നിട്ട് ഒരു കുടത്തിൽ പാല് കൊടുക്കാണ്. ചോദിച്ചു, നീ ആരാണ്? ഞാൻ ഗോവർദ്ധനത്തിന്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്. അങ്ങ് വിശന്നിരിക്കുന്നതിനാല് മാതാജിമാര് തന്നതാണ് എന്ന് പറഞ്ഞിട്ട് ബാലൻ പോയി. അപ്പൊ കുടം എടുക്കാൻ വേണ്ടി വരുമല്ലോ, അപ്പൊ കൂടുതൽ ചോദിക്കാം എന്ന് കരുതി. അങ്ങനെ വന്നില്ല. അപ്പൊ പിന്നെ സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ്. കാട്ടിനകത്ത് എന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ അവിടെ
കുഴിച്ച് ഗ്രാമവാസികളൊക്കെ കൂടി അവിടെ നിന്നൊരു മൂർത്തി കണ്ടെടുക്കാൻ സാധിച്ചു അദ്ദേഹത്തിന്. അങ്ങനെ പ്രതിഷ്ഠിച്ചു. അത് ഇപ്പോഴും അവിടെ വൃന്ദാവനത്തിലെ ഒരു ക്ഷേത്രമാണ് അത്. അങ്ങനെ ഭഗവാൻ ആ പരാപരാത്മൻ ഭക്തി അഭിഗമ്യൻ ഭവാനെയാ കാൺമൂ ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ എന്ന് പറയും അല്ലെ. അപ്പൊ ആ മഹാത്മാക്കൾക്കാണ് ഭഗവാൻ എവിടെയാണ് ഉള്ളത്. ഭഗവാൻ ഓരോന്ന് കാണുമ്പോഴും അതില് ഭഗവാനെ കാണാൻ സാധിക്കുക അല്ലെ. മായാപ്രകൃതിയുള്ളവർക്ക്, ആസുരി പ്രകൃതിയുള്ളവർക്ക് അതിന് കഴിയില്ല. ദൈവീ പ്രകൃതിയുള്ളവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും. സത്വഗുണം ഉള്ളവരാണ് അവര്. ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാള് തൽക്ഷണം ഈ ഭൗതിക പ്രകൃതിയുടെ ഈ പരിധിക്കൊക്കെ അധീനരാവും. അവർക്ക് പിന്നെ ദൈവിക ഗുണങ്ങളായിരിക്കും ഉണ്ടാവുക. അവര് അങ്ങനെ പുരോഗതി പ്രാപിച്ച ഒരു മഹാത്മാവ് എന്ന് വേണം അവരെ പറയാൻ. അപ്പൊ ഭൗതികതയുടെ നിരർത്ഥകത അതൊക്കെ മനസ്സിലാവും അല്ലേ. ഈ മഹാത്മാക്കൾക്കറിയാം. അതൊക്കെ മനസ്സിലായാൽ എല്ലാം ഭഗവാനാണ് എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ആ തലത്തിലെത്തിയാൽ പിന്നെ പെട്ടെന്നാണ് പിന്നെ പുരോഗതി ലഭിക്കുക. ദൈവിക പ്രകൃതിക്ക് വികാസമുണ്ടാവും പെട്ടെന്ന് തന്നെ അല്ലേ. പിന്നെ അവർക്ക് ഈ ഭൗതികതയിലെ യാതൊന്നിനോടും ആഗ്രഹം ഉണ്ടാവില്ല. അതാണ്. 14ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലാം മത സതതം കീർത്തയന്തോ മാം യദന്താശ്ച ദൃഢവ്രത പശ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികളാൽ ലഭിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവത് തത്വത്തെ സാക്ഷാത്കരിച്ചേ അടങ്ങൂ എന്നുള്ള ദൃഢവ്രതരായിരിക്കണം. ദൃഢവ്രതം വേണം നമുക്ക്. അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കും. ഭഗവത് സേവനങ്ങൾ എപ്പോഴും ചെയ്യും. ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കും അല്ലേ. ഭക്തിയോടുകൂടി ഭഗവാനെ എപ്പോഴും ആരാധിക്കുന്നവരായിരിക്കും. ഇപ്പൊ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനോടാണ് സംസാരിക്കുന്നത് എന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാം അല്ലെ. സതതം കീർത്തയന്തോ മാം. ഇപ്പൊ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ ഭക്തനെ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഇപ്പൊ സതതം എന്ന് പറഞ്ഞ നിരന്തരം, നൈരന്തര്യം വേണം അവിടെ അല്ലെ. ഒരു വലിയ മുറിയുണ്ട്, അടച്ചിട്ട മുറി, ഒരുപാട് അഴുക്കുകളുണ്ട് എന്ന് വെച്ചാല് ഒരു തവണയൊന്നും ക്ലീൻ ചെയ്തത് കൊണ്ട് അവിടെ നന്നാവില്ല അല്ലേ. അപ്പോ നിരന്തരം പ്രയത്നിക്കണം. ദൃഢവ്രത. അല്ലാതെ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടൊന്നും ആരും തരില്ല അല്ലേ. ഭഗവത് അനുഭൂതി ഉണ്ടാവണമെങ്കിൽ നല്ല പ്രയത്നം വേണം. അപ്പോ പുരുഷ പ്രയത്നത്തിന് അധീനമാണോ അതോ ഭഗവത് കാരുണ്യം കൊണ്ടാണോ എന്നൊരു ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുകയാണ്. അപ്പോ ഗുരു പറഞ്ഞു, ആവുന്നതിന്റെ പരമാവധി കഴിവ് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ പീക്കിലെത്തുമ്പോ ഇതിൽ കൂടുതൽ ഇനി സാധ്യമല്ല എന്ന് തോന്നും. അപ്പോഴ് നമ്മുടെ അഹങ്കാരമൊക്കെ നശിക്കും. അങ്ങനെ അപ്പോഴാണ് ഈശ്വര കാരുണ്യം ലഭിക്കുക. അതാ നമ്മൾക്ക് ഈശ്വര കാരുണ്യം ചൊരിയുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് സ്വീകരിക്കാൻ പ്രാപ്തരാവണം. അപ്പൊ ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചമില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മളിപ്പോ ചെയ്യണത്. ആ ഭഗവാൻ ഇങ്ങനെ നിരന്തരം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഭഗവത് കൃപ അത് വാങ്ങിയെടുക്കാൻ ഉള്ള പാത്രമായി മാറണം നമ്മള്. എന്നാലാണ് നമുക്ക് ഭഗവാന്റെ കൃപ നിരന്തരം ലഭിക്കുക. മഹാത്മാക്കളുടെ ബാഹ്യപ്രവർത്തനങ്ങൾ സതതം കീർത്തയന്തോ മാം. കണ്ടോ, കുടുംബസമേതം ഭഗവാനെ കീർത്തിക്കാണ്. നിത്യയുക്ത ഉപാസതേ. ഇവരൊക്കെ നിത്യയുക്തരാണ് അല്ലെ. എന്നും നിരന്തരം അവര് അല്ലെ ടെമ്പിൾ സർവീസ് ഒക്കെ ചെയ്യുന്ന ഡിവോട്ടീസ് ആണ് ഇവര്. നമസ്യന്തശ്ചമാം ഭക്ത്യ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി സേവിക്കുന്നു. യഥന്തശ്ച ദൃഢവ്രത. ദൃഢവ്രത നിഷ്ഠ. ഇവിടെ പ്രഹ്ലാദനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പ്രഹ്ലാദനെ സ്വന്തം പിതാവായിട്ടുള്ള ഹിരണ്യകശിപു
എത്ര വിധത്തിൽ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ? സർപ്പങ്ങള്, ഘോര വിഷസർപ്പങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്നിടും. അപ്പോഴും ഭഗവാനെ കീർത്തിച്ചു അല്ലേ? ഭഗവാൻ ആ ഭക്തനെ രക്ഷിച്ചു കൊണ്ടിരുന്നു. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ. വായിക്കും. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മമുപാസതേ ഏകത്വേന പ്രഗത്വേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏകത്വേന എന്ന് പറഞ്ഞാൽ സർവം ബ്രഹ്മമയമായിട്ട് കാണുക. അപ്പൊ ലക്ഷ്യം ഉറപ്പിച്ചു. ഇനി അയാള് പിന്നീട് എങ്ങനെ ഭഗവാനെ ഉപാസിക്കാം എന്നാണ് പറയണത്. എന്തിലും ഏതിലും ഭഗവത് മാഹാത്മ്യം അത് ദർശിക്കാൻ സാധിക്കണം. ഭഗവത് മാഹാത്മ്യം നമ്മൾ മറ്റു ഭക്തരുമായിട്ട് സംഭാഷണം ചെയ്യാം നമുക്ക്. അതുപോലെ നമ്മൾ ഭഗവത് അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ അനുഭവം പങ്കുവെക്കാം മറ്റുള്ളവരുമായിട്ട്. അപ്പൊ ക്ഷേത്രങ്ങളൊക്കെ നമ്മുടെ ബന്ധു വീടാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവണം നമുക്ക്. സദാസമയം ഭഗവത് നാമം അത് പരമപ്രേമത്തോടെ ഭജിക്കണം നമ്മള്. അങ്ങനെ അതാണ് സതതം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ഭഗവാനായിക്കൊണ്ട്. ക്ഷേത്രം അത് നമ്മുടെ ബന്ധുവീടായിട്ട് കരുതുക. സദാ നേരം ഭഗവത് പരമപ്രേമത്തോടെ ഭഗവാനെ ഭജിക്കുക. അതുപോലെ ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ ഇങ്ങനെ വർണ്ണിച്ച് മറ്റു ഭക്തരുമായിട്ട് സംവാദം ചെയ്യാം. അതുപോലെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? നമ്മൾക്ക് എത്ര ബുദ്ധിയുണ്ട് അല്ലെ? ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, എല്ലാം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അതൊക്കെ അനുഭവമൊക്കെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. അങ്ങനെ നമ്മള് ഈ എപ്പോഴും ഭഗവാനെ അദ്വിതീയനാണ്, ബഹുരൂപനാണ്, വിശ്വതോമുഖനാണ് അല്ലേ? സർവജ്ഞനാണ്, സർവലോക മഹേശ്വരനാണ് എന്ന ഭാവത്തോടെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കണം എന്നാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര് 16 മുതൽ 19 വരെ അതാ പറയണേ. ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. 16-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അഹം യജ്ഞ സ്വതാഹമഹമൗഷധം മന്ത്രോ അഹമഹമേ ഭാജ്യ മഹമഗ്നി രഹംഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ജ്ഞാനയജ്ഞമാണ്. പ്രപഞ്ചാകാരത്തിലിരിക്കുന്ന ഭഗവാനെ അറിഞ്ഞു ഉപാസിക്കാൻ നമുക്ക് സാധിക്കണം. തന്റെ പരമാത്മ സ്വരൂപത്തെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലേ? ഇപ്പൊ ഭഗവത് സാക്ഷാത്കാരം അതാണ് ജീവിത ലക്ഷ്യം എന്നറിയുന്ന ആളിന്റെ ഉപാസനാ രീതികളാണ് ഇവിടെ പറയുന്നത്. സാധകനിൽ സർവത്ര ബ്രഹ്മം ആണ് എന്നുള്ള ഉറപ്പുണ്ടാവുകയാണ് ചെയ്യണത്. ഒരു ജ്ഞാനി ആവണം ഒരാള്. ലൗകികതയില് ഭഗവാനുമായി ബന്ധം എങ്ങനെ കൊണ്ടുപോകാം, നിലനിർത്താം എന്ന് വൈദികമായിട്ടുള്ള ആ ജീവിതത്തിനെ എങ്ങനെ ജ്ഞാനയജ്ഞമാക്കി മാറ്റുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോ എല്ലാം ഭഗവാനാണ് എന്നാണ് ക്രിയ. ഒരു യജ്ഞം, ഇവിടെ യജ്ഞം അനുഷ്ഠിക്കണ്ടേ അല്ലെ? അതില് നൽകപ്പെടുന്ന ഹവ്യം, ഔഷധം, അഭൗതിക മന്ത്രങ്ങള് എല്ലാം തന്നെ ഭഗവാനാണ്. ഇതില് അഗ്നിയിൽ ഹോമിച്ച നെയ്യും എല്ലാം ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ അല്ലാതെ ഒന്നും ഇവിടെ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ജ്ഞാനി അങ്ങനെയാണ് മനസ്സിലാക്കുക ഭഗവാനെ കുറിച്ച്. 17-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പിതാഹമസ്യ ജഗതോ മാതാ ദാതാ പിതാമഹ വിദ്യം വിത്രം ഓംകാര സാമ യജുർവേദ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഘൃത സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
സകല ചരാചരങ്ങളും അടങ്ങിയ ഈ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ ഭൗതിക ജീവിതത്തിലെ വ്യത്യസ്ത ജീവാത്മാക്കളുമായിട്ട് വിവിധ ബന്ധങ്ങൾ നമുക്കുണ്ട് അല്ലെ? അവരൊക്കെയും ഈ ഭഗവാന്റെ തടസ്ഥ ശക്തി, നമ്മൾ പറഞ്ഞു തടസ്ഥ ശക്തികൾ മാത്രാണ്. ഇപ്പൊ പ്രകൃതി സർഗത്തില് ചിലപ്പോ അവര് നമ്മുടെ മാതാപിതാക്കളോ പിതാമഹന്മാരോ ഒക്കെ ആയിത്തീരുന്നു എന്നുണ്ടെങ്കിലും എല്ലാവരും കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങൾ തന്നെയാണ് അല്ലെ? ഇപ്പൊ അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളൊക്കെയും കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല എന്ന് നമ്മൾ അറിയണം. ഇപ്പോ ദാദ എന്നുള്ള പദം സൃഷ്ടാവ് എന്ന അർത്ഥത്തിനെയാണ് പറയണത്. മാതാപിതാക്കൾ മാത്രല്ല സൃഷ്ടാക്കള്, പിതാമഹന്മാര് തുടങ്ങിയവരൊക്കെ ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ് എല്ലാം. ഇപ്പൊ ജഗത്തിന്റെ പിതാവും മാതാവും എല്ലാം കൃഷ്ണൻ എന്ന് ഒരു ജ്ഞാനി ഭാവന ചെയ്ത് സർവത്ര ഭഗവാനെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നാണ് ഇവിടെ പറയണത്. സർവം ബ്രഹ്മമയമെന്ന് കാട്ടിക്കൊടുത്തു ഭഗവാൻ. അറിയപ്പെടേണ്ടതും പവിത്രമായ ഓങ്കാരവും എല്ലാം ഭഗവാനാണെന്നറിഞ്ഞിട്ടാണ് ഒരു ജ്ഞാനി ജീവിക്കുന്നത് എന്നാണ്. അപ്പൊ ജ്ഞാനയജ്ഞം വഴി ബ്രഹ്മഭാവന വികസിക്കും, ഉപാസകനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു എന്നാണ്. അപ്പൊ ഉപാസകന് എന്താണ് അനുഭവിക്കാൻ സാധിക്കുക? അതാണ് 18, 19 ശ്ലോകങ്ങളിൽ പറയുന്നത്. 18 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിദാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. എല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ലക്ഷ്യം ഏതാണ്? ഭഗവാനാണ് ലക്ഷ്യം. ഭരണകർത്താവ് ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിൻ്റെയും യജമാനനും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും എല്ലാം ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായിട്ടുള്ള ബീജവും ഞാൻ തന്നെയാണ്. എല്ലാത്തിൻ്റെയും ബീജപ്രദാവായ പിതാവ് അതും ഭഗവാൻ തന്നെയാണ് എന്നാണ്. സൂര്യന് ചൂട് കൊടുക്കുന്നതും മഴ പെയ്യിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ഒരിക്കലും നശിക്കാത്ത ചൈതന്യവും എന്നാൽ മൃത്യുവും ഞാനാണ്, ഉണ്മയും ഇല്ലായ്മയും ഞാനാണ് എന്ന് 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഹരേ കൃഷ്ണ. 19 വായിച്ചോളൂ. അപാമ്യഹമഹം വർഷം നിഗൃഹാമി ച ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ വിവിധ ശക്തികളാലെയാണ് ഈ സൂര്യന് ചൂടും വെളിച്ചവും ഒക്കെ നൽകാൻ സാധിക്കുന്നത്. വേനൽക്കാലത്ത് മഴ പൊഴിയാതെ തടയുന്നതും മഴക്കാലത്ത് വർഷധാരകൾ അഴിച്ചുവിടുന്നതും എല്ലാം ഭഗവത് ശക്തി കൊണ്ടാണ്. നമ്മുടെ ജീവിതകാലത്തിന് ദൈർഘ്യം കൂട്ടി ഈ ശരീരത്തെ നിലനിർത്തുന്നതും ഭഗവാനാണ്. അന്ത്യദശയിൽ മൃത്യുരൂപത്തിൽ വരുന്നതും ഭഗവാൻ തന്നെ. കൃഷ്ണന്റെ വ്യത്യസ്തങ്ങളായ ഈ ശക്തികളെ വിശകലനം ചെയ്താല് ഈ പദാർത്ഥം ആത്മാവ് എന്നിങ്ങനെയുള്ള ദ്വന്ദ്ഭാവം കൃഷ്ണനില്ല എന്ന് സ്പഷ്ടമാവും. രണ്ടും എല്ലാം അദ്ദേഹം തന്നെയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയില് എല്ലാവർക്കും ഈ ഒരു ഭാവം ഇല്ലാതാവും, ദ്വന്ദ്ഭാവമില്ലാതെ. ഭക്തൻ എവിടെയും കൃഷ്ണനെ മാത്രാണ് കാണുള്ളൂ എന്നാണ്. ഭഗവാനെ മാത്രം എപ്പോഴും എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ജ്ഞാനി എന്നുള്ളതാണ് ഇനി അടുത്ത ശ്ലോകത്തില് പറയാൻ പോകുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത് എന്തിനാ? എല്ലാം ഞാനാണ് എന്ന് പറയുന്നത് ഭഗവാൻ മേനി നടിക്കാൻ വേണ്ടി പറയണതാണോ? ഇല്ല, ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ഭഗവാൻ അല്ലാതെ മറ്റാരുമില്ല. ആദിമനാണ് ഭഗവാൻ അല്ലെ? ആ ഭഗവാനെ കുറിച്ച് ഇപ്പൊ നമ്മുടെ പിതാവിനെ കുറിച്ച് നമുക്കറിയാം. പക്ഷെ ആ പിതാവിന്റെ പിതാമഹനെ കുറിച്ച് ചോദിച്ചാല് നമുക്ക് പറയാൻ സാധിക്കില്ല അല്ലെ?
അതുപോലെയാണ് ഭഗവാനാണ് ഏറ്റവും ആദിമനായിട്ടുള്ളത്. ആ ഭഗവാനെ കുറിച്ച് മറ്റാരാണ് പറഞ്ഞു തരിക? അല്ലേ? ആരുമില്ല അതിന് യോഗ്യരായിട്ടുള്ളത്. ഭഗവാൻ മാത്രാണ് ഭഗവാനെ പറഞ്ഞു തരാനുള്ളത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ഞാനാണ് എല്ലാം, എന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി, ഞാനല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല അർജുന എന്ന് പറഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് രഹസ്യതമമായ ജ്ഞാനം വെളിപ്പെടുത്തി നമുക്ക് തരികയാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ആരും വിചാരിക്കേണ്ട ഭഗവാൻ സ്വയം പുകഴ്ത്താണ് അല്ല മേനി നടിക്കുകയാണ് എന്നൊന്നും അല്ല കരുതേണ്ടത്. അദ്ദേഹത്തെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചാലാണ് നമുക്ക് ഭഗവാനെ എപ്പോഴും ഓർക്കാനും ഭഗവാനിലേക്ക് ചേരാനും ഒക്കെ നമുക്ക് ആസക്തി ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ടാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ നമുക്ക് എല്ലാം വെളിപ്പെടുത്തി തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാരും അറ്റൻഡൻസ് ഇട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് എല്ലാരും ഇട്ടോ. ലീലാവതി മാതാജിയുടെ